Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama Rama Hare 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 Krishna Krishna Hare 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 Rama Rama Hare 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 Krishna. Sri Sri Radha Govinda Mandir ISKCON Mangalore ശ്രീമദ് ഭാഗവതം സ്വാഗതം. ഓമജ്ഞാനതിമിരാന്തസ്യാനനാശനാശലാകിയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തി വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവാംസം ശ്രീരൂപം സകലജാതം സഗണരഘുനാഥാനിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാനിതാംശ ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയം വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യം നമാമി ഭക്തശക്തികം നിത്യാനന്ദമഹം നമാമി. സർവാനന്ദകരം പരം ഹരിനാമപ്രദം ദേവം അവധൂത ശിരോമണി. നമോ മഹാവദന്യായ കൃഷ്ണ പ്രേമപ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാംനേ ഗൗരതിഷേ നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി രാമൻ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരണ നിർവിശേഷ ശൂന്യവാദിഭാഷാതിദേശ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേഗരചന്ദ്രായ രാധികായ തദലേ കൃഷ്ണായ കൃഷ്ണഭക്തായ ഭക്തായ നമഃ. प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे। हरे कृष्णा. श्रीमद् भागवतम द्वितीय स्कंदम पंचम अध्यायम श्लोकम 11. ओम नमो भगवते वासुदेवाय नमो भगवते वासुदेवाय नमो भगवते वासुदेवाय. येन स्वरोचिषा विश्वं रोजितं रोजयाम्यहम् यदार्क्योऽग्निरुद्या सोमो यदर्शग्रहतारकः. येन स्वरोचिषा विश्वं रोजितं रोजयाम्यहम् यदोर्क्योऽग्निरुद्या सोमो यदर्शग्रहतारकः. येन स्वरोचिषा विश्वं रोजितं रोजयाम्यहम् यदर्क्योऽग्निर्यदा सोमो यदर्शग्रहतारकः. हरे कृष्ण. എല്ലാവർക്കും ചൊല്ലാം. എല്ലാവർക്കും സ്ക്രീന് കാണാലോ അല്ലെ? ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. येन स्वरोजिषा विश्वं रोजितं रोजयाम्यहम् यदार्क्योऽग्निर्यदा सोमो यदर्शग्रहतारकः. येन स्वरोचिषा विश्वं रोजितं रोजयाम्यहम् यदार्कोऽग्निर्यदा सोमो यदर्शग्रहतारकः. हरे कृष्ण प्रभुजी. ഒരാളായിട്ട് ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. വിജയനാണ് മാതാജി, ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ മാതാജി.
ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോ. ഓം നമോ ഭഗവതേ വാസുദേവായ. യേന സ്വരോചിഷാ വിശ്വം രോജിതം രോജയാമ്യഹം. യഥാർക്കോ അഗ്നിര്യഥാ സോമോ യദക്ഷഗ്രഹതാരകാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശ്രീ ജയജി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യേന സരോജിഷാ വിശ്വം രോജിതം രോജയാമ്യഹം. യഥാർക്കോഗ്നിരഥാ സോമോ യദർക്ഷാഗ്രഹതാരകാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. അംബുജ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. യേന സ്വരോചിഷാ വിശ്വം രോചിതം രോചയാമ്യഹം. യഥാർക്കോഗ്നിര്യഥാ സോമോ യദർക്ഷഗ്രഹതാരകാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. രാജി മാതാജി ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യേന സ്വരോചിഷാ വിശ്വം രോജിതം രോജയാമ്യഹം. യഥാർക്കോ അഗ്നിരേദ്യാ സോമോ യദക്ഷഗ്രഹതാരകാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. പ്രേമലത മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യേന സ്വരോചിഷാ വിശ്വം രോചിതം രോചയാമ്യഹം. യഥാർക്കോഗ്നിരഥാ സോമോ യദർക്ഷഗ്രഹതാരകാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. സുവർണപ്രഭ മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യേന സ്വരോചിഷാ വിശ്വം രോജിതം രോജയാമ്യഹം. യഥാർക്കോഗ്നിര്യഥാ സോമോ യദർക്ഷഗ്രഹതാരകാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകങ്ങൾ ചൊല്ലാം. നമുക്ക് ഇതിന്റെ പദാനുപദാർത്ഥം വിവർത്തനം ഭാവാർത്ഥം നോക്കാം. ഏന ആരാൽ സ്വരോചിഷ അദ്ദേഹത്തിന്റെ സ്വന്തം കാന്തിപൂരത്താൽ വിശ്വം എല്ലാ പ്രപഞ്ചവും രോചിതം സമർത്ഥമായി മുമ്പേ തന്നെ സൃഷ്ടിച്ചു. രോജയാമി സ്പഷ്ടമാക്കുക അഹം ഞാൻ. യഥാ അത്രത്തോളം അർക്കഹ സൂര്യൻ അഗ്നി അഗ്നി യഥാ പോലെ സോമഹ ചന്ദ്രൻ യഥാ അതേപോലെ ഋഷ നഭോമണ്ഡലം ഗ്രഹ സ്വാധീന ശക്തിയുള്ള ഗ്രഹങ്ങൾ താരകഹ നക്ഷത്രങ്ങൾ. വിവർത്തനം ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് ജയ്. സൂര്യൻ അതിന്റെ പ്രജ്വലനം പ്രകടമാക്കുമ്പോൾ ചന്ദ്രനും നഭോമണ്ഡലവും സ്വാധീന ശക്തിയുള്ള ഗ്രഹങ്ങളും മിന്നുന്ന നക്ഷത്രങ്ങളും അവിടെ പ്രഭ പ്രത്യക്ഷമാകും. അതേപോലെ ഭഗവത് സൃഷ്ടിക്ക് പിറകെ അദ്ദേഹത്തിന്റെ സ്വയമായ ബ്രഹ്മജ്യോതി എന്നറിയപ്പെടുന്ന കാന്തിപുരത്താൽ ഞാൻ സൃഷ്ടിക്കുന്നു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് ജയ്. സൃഷ്ടിയിൽ പരമാധികാര കേന്ദ്രം ബ്രഹ്മാവ് അല്ലെന്ന നാരദന്റെ ധാരണ ശരിയാണെന്ന് ബ്രഹ്മാവ് നാരദനോട് പറഞ്ഞു. ബ്രഹ്മാവാണ് സർവകാരണങ്ങളുടെയും കാരണം എന്ന മൂഢമായ ധാരണ പലപ്പോഴും അല്പജ്ഞാനികൾക്കും. എന്നാൽ പ്രപഞ്ചത്തിലെ പരമാധികാര കേന്ദ്രമായ ബ്രഹ്മാവിന്റെ പ്രസ്താവനകളാൽ നാരദൻ അക്കാര്യത്തെ വ്യക്തമാക്കാൻ ആഗ്രഹിച്ചു. ഒരു രാജ്യത്തെ പരമോന്നത നീതിപീഠത്തിന്റെ വിധി നിർണയം അവസാന വാക്കാക്കിയിരിക്കുന്നത് പോലെ പ്രപഞ്ചത്തിൽ പരമാധികാര കേന്ദ്രമായ ബ്രഹ്മാവിന്റെ നിർണയം ജ്ഞാനാർജനത്തിലെ വേദപ്രക്രിയയിൽ അന്തിമ വിധിയാകുന്നു, അഥവാ അവസാന വാക്കാകുന്നു. പൂർവ്വ ശ്ലോകത്തിൽ നാം മുമ്പേ തന്നെ സ്ഥിരീകരിച്ചതുപോലെ നാരദൻ ഒരു മുക്താത്മാവായിരുന്നു. ആകയാൽ ഒരു കൃത്രിമമായ ഈശ്വരനെയോ അല്ലെങ്കിൽ അവരവരുടേതായ രീതിയിൽ ഈശ്വരന്മാരെയോ സ്വീകരിക്കുന്ന അല്പബുദ്ധിയെ പോലെ സ്വയം ചിത്രീകരിച്ചുവെങ്കിലും അജ്ഞരായവർക്ക് അതേക്കുറിച്ച് മനസ്സിലാക്കുവാനും സൃഷ്ടിയെയും ദ്രവ്യത്തെയും സംബന്ധിക്കുന്ന സങ്കീർണതകളെക്കുറിച്ച് ശരിയാവണ്ണം അറിയാനും അറിവ് പകർന്നു നൽകുവാനുമായി ഏവർക്കും ഉതകുമാറ് പരമാധികാര കേന്ദ്രത്താൽ വ്യക്തമാക്കപ്പെടേണ്ടതായ ഒരു സന്ദേശം ബുദ്ധിപരമായി അവതരിപ്പിച്ചു. അല്പജ്ഞാനികൾ പുലർത്തിയിരുന്ന തെറ്റായ ധാരണ ബ്രഹ്മാവ് ഈ ശ്ലോകത്തിൽ ദൂരീകരിക്കുന്നു. മാത്രമല്ല
ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രദീപ്തമായ കാന്തിപൂരത്താലുള്ള സമർത്ഥമായ സൃഷ്ടിക്ക് പിറകെ അദ്ദേഹം സർവ്വവ്യാപകമായ ബഹുവർണ്ണത്വം സൃഷ്ടിക്കുന്നുവെന്ന് സ്ഥിരീകരിക്കുന്നു. സംഹിത എന്നറിയപ്പെടുന്ന അദ്ദേഹത്തിന്റെ ബ്രഹ്മസംഹിതയിൽ ബ്രഹ്മാവ് സവിശേഷമായി പ്രകാരം പ്രസ്താവിക്കുന്നുണ്ട്. യസ്യ പ്രഭാ പ്രഭവതോ ജഗദണ്ഡ കോടീശേഷ വസുധാതി വിഭൂതി ഭിന്നം തദ്ബ്രഹ്മ നിഷ്കലമനന്തമശേഷഭൂതം ഗോവിന്ദമാദി പുരുഷം തമഹം ഭജാമി. ആദി ഭഗവാനായ പരമദിവ്യോത്ത പുരുഷൻ ഗോവിന്ദനെ ഞാൻ സേവിക്കുന്നു. ബ്രഹ്മജ്യോതി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന അനന്തവും അതലസ്പർശവും സർവ്വവ്യാപകമായ അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ ദേഹകാന്തി സവിശേഷമായ ജീവിത സൗകര്യങ്ങളോടും വൈവിധ്യങ്ങളായ പ്രകൃതികളോടും കൂടി അസംഖ്യം ഗ്രഹങ്ങൾ മുതലായവയുടെ സൃഷ്ടിക്ക് ഹേതുവാകുന്നു. ഭഗവത്ഗീത 14:27 ഇതേ പ്രസ്താവനയുണ്ട്. ബ്രഹ്മജ്യോതിയുടെ പശ്ചാത്തലം ശ്രീകൃഷ്ണ ഭഗവാനാവുന്നു. ബ്രഹ്മണോ ഹി പ്രതിഷ്ഠാഹം നിരുക്തിയിൽ അഥവാ വേദനിഘണ്ടുവിൽ പ്രതിഷ്ഠ എന്ന വാക്കിന്റെ പൊരുൾ സ്ഥിരീകരിക്കുന്നത് എന്ന് സൂചിപ്പിക്കുന്നു. ആകയാൽ ബ്രഹ്മജ്യോതി സ്വതന്ത്രമോ സ്വയം പര്യാപ്തമോ അല്ല. ഈ ശ്ലോകത്തിൽ സ്വരോജിസ അഥവാ ഭഗവാന്റെ അതീന്ദ്രിയ ശരീരകാന്തിപൂരം എന്ന് സൂചിപ്പിച്ചിട്ടുള്ള ബ്രഹ്മജ്യോതിയുടെ സ്രഷ്ടാവ് പരമമായ ശ്രീകൃഷ്ണ ഭഗവാനാവുന്നു. ഈ ബ്രഹ്മജ്യോതി സർവവ്യാപിയാണ്. അതിന്റെ പ്രബലമായ ശക്തിയാലാണ് സർവസൃഷ്ടിയും സാധ്യമായിരിക്കുന്നത്. ആകയാൽ വർത്തിക്കുന്നത് എന്തും അഥവാ സ്ഥിതി ചെയ്യുന്നതൊക്കെയും നിലനിന്നു പോരുന്നത് ബ്രഹ്മജ്യോതിയിലാണെന്ന് വേദങ്ങൾ പ്രഖ്യാപിക്കുന്നു. സർവഗ്ലവിതം ബ്രഹ്മ സർവം ഗൽവിതം ബ്രഹ്മ. ആകയാൽ സർവസൃഷ്ടിയുടെയും പ്രഭവിഷ്ണുവായ ബീജം ബ്രഹ്മജ്യോതിയാണ്. മാത്രവുമല്ല അനന്തവും അതലസ്പർശവുമായ അതേ ബ്രഹ്മജ്യോതിയെ വ്യവസ്ഥ ചെയ്തിരിക്കുന്നതും ഭഗവാൻ. അതിനാൽ പരമമായി സർവകാരണങ്ങളുടെയും പരമകാരണം ഭഗവാൻ ശ്രീകൃഷ്ണനാണ്. സർവസ്യ പ്രഭ. ഭഗവാൻ ചുറ്റികയും മറ്റും ഉപയോഗിച്ച് ഒരു കൊല്ലനെ പോലെ സൃഷ്ടികർമ്മം നിർവഹിക്കുന്നുവെന്ന് ഒരുവൻ ഒരിക്കലും പ്രതീക്ഷിക്കരുത്. ഭഗവാൻ അദ്ദേഹത്തിന്റെ ശക്തിയാലാണ് സൃഷ്ടി നിർവഹിക്കുന്നത്. അദ്ദേഹത്തിന് സ്വയമായ ബഹുവിധ ശക്തികളുണ്ട്. പരാശക്തിർ വിവിധ ഇത് ശ്രൂയതയും. ഒരു ആൽമരത്തിന്റെ ചെറിയ വിത്തിന് ഒരു വലിയ ആൽവൃക്ഷം സൃഷ്ടിക്കാനുള്ള ശക്തിയുള്ളതുപോലെ ഭഗവാൻ അദ്ദേഹത്തിന്റെ പ്രഭവിഷ്ണുവായ ബ്രഹ്മജ്യോതിയിൽ സ്വരോചിഷ എല്ലാവിധ ബീജങ്ങളെയും വിതറുന്നു. ബ്രഹ്മാവിനെ പോലുള്ള വ്യക്തികളാൽ ജലം പകർന്ന് ബീജങ്ങളെയെല്ലാം പുഷ്ടിപ്പെടുത്തുന്നു. ബീജങ്ങളെ സൃഷ്ടിക്കാൻ ബ്രഹ്മാവിന് കഴിയില്ല. എന്നാൽ ചെടികൾക്കും ഓർക്കിഡുകൾക്കും ജലം പകർന്ന് അവയെ വളരുവാൻ സഹായിക്കുന്ന തോട്ടക്കാരനെ പോലെ ബീജത്തെ ഒരു വൃക്ഷമായി ആവിഷ്കരിക്കാൻ അദ്ദേഹത്തിന് കഴിയും. ഇവിടെ ഉദ്ധരിച്ചിരിക്കുന്ന സൂര്യന്റെ ദൃഷ്ടാന്തം തികച്ചും ഉചിതമാകുന്നു. ഭൗതിക പ്രപഞ്ചത്തിൽ അഗ്നി, വൈദ്യുതി, ചന്ദ്രരശ്മികൾ മുതലായവ എല്ലാ പ്രകാശങ്ങളുടെയും ഉദ്ഭാസനങ്ങളുടെയും കാരണഭൂതൻ സൂര്യനാണ്. ആകാശത്തിലെ അഥവാ നഭോമണ്ഡലത്തിലെ എല്ലാ പ്രദീപ്തമായ വസ്തുക്കളും സൂര്യന്റെ സൃഷ്ടിയാണ്. ബ്രഹ്മജ്യോതിയുടെ സൃഷ്ടിയാണ് സൂര്യൻ. ബ്രഹ്മജ്യോതി ഭഗവത് തേജസ്സാണ്. അപ്രകാരം സൃഷ്ടിയുടെ പരമകാരണം ഭഗവാനാണ്. പ്രഭുപാദിക്ക് ജയ്. പിന്നീട് 12ാമത്തെ ശ്ലോകം നമുക്ക് നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്മൈ നമോ ഭഗവതേ വാസുദേവായ ധീമഹി യന്മായയാ ദുർജയയാ മാം വദന്തി ജഗദ്ഗുരു. തസ്മൈ നമോ ഭഗവതേ വാസുദേവായ ധീമഹി യന്മായയാ ദുർജയയാ മാം വദന്തി ജഗദ്ഗുരു. തസ്മൈ നമോ ഭഗവതേ വാസുദേവായ ധീമഹി യന്മായയാ ദുർജയയാ മാം വദന്തി ജഗദ്ഗുരു. ഹരേ കൃഷ്ണ. നേരത്തെ ചൊല്ലാൻ ബാക്കിയുള്ളവർ ചൊല്ലിക്കൊള്ളു. തങ്കമണി മാതാജി ചൊല്ലിക്കൊള്ളു. മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്മൈ നമോ ഭഗവതേ വാസുദേവായ ധീമഹി യന്മായയാ ദുർജയയാ മാം വദന്തി ജഗദ്ഗുരു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ശാരദാജി നമ്പൂതിരി മാതാജി ചൊല്ലിക്കൊള്ളു. മാതാജി ഹരേ കൃഷ്ണ. മാതാജി ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ.
തസ്മൈ നമോ ഭഗവതേ വാസുദേവായ ധീമഹി യന്മായയാ ദുർജയാ മാം വദന്തി ജഗദ്ഗുരു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ, അനിതകുമാരി മാതാജി ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്മൈ നമോ ഭഗവതേ വാസുദേവായ ധീമഹി യന്മായയാ ദുർജയാ മാം വദന്തി ജഗദ്ഗുരു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ, മാലതി മാതാജി ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്മൈ നമോ ഭഗവതേ വാസുദേവായ ധീമഹി യന്മായയാ ദുർജയാ മാം വദന്തി ജഗദ്ഗുരും. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ, ശാരദ നായർ മാതാജി ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്മൈ നമോ ഭഗവതേ വാസുദേവായ ധീമഹി യന്മായയാ ദുർജയയാ മാം വദന്തി ജഗദ്ഗുരും. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. രമണി മാതാജി ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്മൈ നമോ ഭഗവതേ വാസുദേവായ ധീമഹി യന്മായയാ ദുർജയയാ മാം വദന്തി ജഗദ്ഗുരും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ, സിന്ധു മാതാജി ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. കേൾക്കണില്ലേ പ്രഭുജി? ആ, കേൾക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്മൈ നമോ ഭഗവതേ വാസുദേവായ ധീമഹി യന്മായയാ ദുർജയയാ മാം വദന്തി ജഗദ്ഗുരും. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ, സതീദേവി അമ്മ മാതാജി ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്മൈ നമോ ഭഗവതേ വാസുദേവായ ധീമഹി യന്മായയാ ദുർജയയാ മാം വദന്തി ജഗദ്ഗുരും. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭു. സീതാരാമനുണ്ണി മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്മൈ നമോ ഭഗവതേ വാസുദേവായ ധീമഹി യന്മയായ ദുർജയായ മാം വദന്തി ജഗദ്ഗുരും. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഭാരതി അമ്മ മാതാജി ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്മൈ നമോ ഭഗവതേ വാസുദേവായ ധീമഹി യന്മായയാ ദുർജയയാ മാം വദന്തി ജഗദ്ഗുരും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. വത്സല ശശി മാതാജി ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്മൈ നമോ ഭഗവതേ വാസുദേവായ ധീമഹി യന്മായയാ ദുർജയയാ മാം വദന്തി ജഗദ്ഗുരും. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ജമില മാതാജി ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ. തസ്മൈ നമോ ഭഗവതേ വാസുദേവായ ധീമഹി യന്മായയാ ദുർജയായ മാം വദന്തി ജഗദ്ഗുരും. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ബീന മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്മൈ നമോ ഭഗവതേ വാസുദേവായ ധീമഹി യന്മായയാ ദുർജയയാ മാം വദന്തി ജഗദ്ഗുരും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. വസന്ത മാതാജി ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്മൈ നമോ ഭഗവതേ വാസുദേവായ ധീമഹി യന്മായയാ ദുർജയയാ മാം വദന്തി ജഗദ്ഗുരും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ശോഭ മാതാജി ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ.
ചൊല്ലിക്കോളൂ ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ തസ്മൈ നമോ ഭഗവതേ വാസുദേവായ ധീമഹി യന്മായയാ ദുർജയാ മാം വദന്തി ജഗദ്ഗുരു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. അനിത ഉണ്ണികൃഷ്ണൻ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ തസ്മൈ നമോ ഭഗവതേ വാസുദേവായ ധീമഹി യന്മായയാ ദുർജയയാ മാം വദന്തി ജഗദ്ഗുരും. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാമചന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ തസ്മൈ നമോ ഭഗവതേ വാസുദേവായ ധീമഹി യന്മായയാ ദുർജയയാ മാം വദന്തി ജഗദ്ഗുരും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ശാന്തി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ തസ്മൈ നമോ ഭഗവതേ വാസുദേവായ ധീമഹി യന്മായയാ ദുർജയയാ മാം വദന്തി ജഗദ്ഗുരും. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ധനലക്ഷ്മി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. നമോ ഭഗവതേ വാസുദേവായ തസ്മൈ നമോ ഭഗവതേ വാസുദേവായ ധീമഹി യന്മായയാ ദുർജയയാ മാം വദന്തി ജഗദ്ഗുരും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. സുനിത മാതാജി ചൊല്ലിക്കൊള്ളു. സുനിത ജയരാജ് മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ തസ്മൈ നമോ ഭഗവതേ വാസുദേവായ ധീമഹി യന്മായയാ ദുർജയയാ മാം വദന്തി ജഗദ്ഗുരും. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീത മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ തസ്മൈ നമോ ഭഗവതേ വാസുദേവായ ധീമഹി യന്മായയാ ദുർജയയാ മാം വദന്തി ജഗദ്ഗുരും. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പ്രതിഭ മാതാജി ചൊല്ലിക്കൊള്ളു. മാതാജി. ഹരേ കൃഷ്ണ പ്രഭു. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ തസ്മൈ നമോ ഭഗവതേ വാസുദേവായ ധീമഹി യന്മായയാ ദുർജയായ മാം വദന്തി ജഗദ്ഗുരും. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ മാതാജി. വിജയകുമാരി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ തസ്മൈ നമോ ഭഗവതേ വാസുദേവായ ധീമഹി യന്മായയാ ദുർജയയാ മാം വദന്തി ജഗദ്ഗുരും. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ശ്രീരഞ്ജിനി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ തസ്മൈ നമോ ഭഗവതേ വാസുദേവായ ധീമഹി യന്മായയാ ദുർജയയാ മാം വദന്തി ജഗദ്ഗുരും. ഓം തത്സത്. ഹരി ഓം തത്സത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശോഭ പ്രദീപ് മാതാജി. ഹരേ കൃഷ്ണ. ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ തസ്മൈ നമോ ഭഗവതേ വാസുദേവായ ധീമഹി യന്മായയാ ദുർജയായ മാം വദന്തി ജഗദ്ഗുരു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സുരേന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ തസ്മൈ നമോ ഭഗവതേ വാസുദേവായ ധീമഹി യന്മായയാ ദുർജയാ മാം വദന്തി ജഗദ്ഗുരും. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭു. ഓക്കെ. ഇതിന്റെ പദാനുപദാർത്ഥം വിവർത്തനം ഭാവാർത്ഥം നോക്കാം. തസ്മൈ അങ്ങേക്ക് നമഃ എന്റെ പ്രണാമം അർപ്പിക്കുന്നു. ഭഗവതേ പരമദിവ്യോത്തമ പുരുഷനെ വാസുദേവായ ഭഗവാൻ ശ്രീകൃഷ്ണനെ ധീമഹി അങ്ങയെ ധ്യാനിക്കുന്നു. ആരുടെ മായ ശക്തികൾ ദുർജയ അജയ്യം മാം എന്നെ വദന്തി അവർ പറയുന്നു ജഗത് ലോകം ഗുരും ഗുരു
വിവർത്തനം ഭാവാർത്ഥം AC ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദിക്ക് ചെയ്യുന്നു. എന്നെ പരമനിയന്താവെന്ന് വിശേഷിപ്പിക്കുവാൻ അവരെ അഥവാ അല്പബുദ്ധികളായ ജനസമൂഹത്തെ സ്വാധീനിക്കുന്ന അഥവാ അവരിൽ പ്രഭാവം ചെലുത്തുന്ന അജേയമായ ശക്തി ആരുടേതാണോ ആ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണനെ ഗോവിന്ദനെ ഞാൻ വന്ദിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്നു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ചെയ്യുന്നു. അടുത്ത ശ്ലോകത്തിൽ സുവ്യക്തമായി വിശദമാക്കും പോലെ ബ്രഹ്മദേവനെ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വ്യക്തിയെ പരമോന്നത ഭഗവാനായി കൈക്കൊള്ളുന്നതിൽ ഭഗവാന്റെ മായിക ശക്തി അല്പജ്ഞാനികളായവരെ കുഴക്കുന്നു. എന്നിരുന്നാലും ഇങ്ങനെ വിശേഷിപ്പിക്കപ്പെടുന്നതിൽ ബ്രഹ്മാവ് തന്റെ പ്രതിഷേധം അറിയിക്കുകയും നേരിട്ട് പരമദിവ്യോത്തമ പുരുഷൻ ഭഗവാൻ ശ്രീകൃഷ്ണനെ അല്ലെങ്കിൽ ഭഗവാൻ വാസുദേവനെ സാദരം പ്രണമിക്കുകയും ചെയ്യുന്നു. മാത്രവുമല്ല ബ്രഹ്മസംഹിതയിൽ 5:1 അദ്ദേഹം മുമ്പേ തന്നെ ആ വിധത്തിൽ ഭയഭക്തി ആദരങ്ങൾ സമർപ്പിച്ചിട്ടുണ്ട്. ഈശ്വര പരമാ കൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാദിർ ഗോവിന്ദ സർവകാരണ കാരണം. പരമോന്നത ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനും ഭഗവത് അതീന്ദ്രിയ ശരീരത്തിലെ ആദി ഭഗവാനും സർവകാരണങ്ങളുടെയും പരമകാരണവുമാകുന്നു. ഞാൻ ആ ആദിപുരുഷനായ ഗോവിന്ദനെ ആരാധിക്കുന്നു. ബ്രഹ്മാവിന് അദ്ദേഹത്തിന്റെ യഥാർത്ഥ നിലയെക്കുറിച്ച് പൂർണ്ണ ബോധമുണ്ട്. മാത്രവുമല്ല ഭഗവാന്റെ മായിക ശക്തിയാൽ അല്പജ്ഞാനികൾ സംഭ്രാന്തരാക്കപ്പെടുന്നുവെന്നും ചപലമായി ആരെയും എവരെയും ഈശ്വരനായി കൈക്കൊള്ളുന്നുവെന്നും അദ്ദേഹത്തിന് അറിയാം. സ്വശിഷ്യന്മാരാൽ അല്ലെങ്കിൽ അജ്ഞാനുവർത്തികളാൽ പരമോന്നത ഭഗവാൻ എന്ന് അഭിസംബോധന ചെയ്യപ്പെടുന്നത് ബ്രഹ്മാവിനെ പോലെ ഉത്തരവാദിത്വ ബോധത്താൽ നയിക്കപ്പെടുന്ന ഒരു വ്യക്തിത്വം പോലും നിരാകരിക്കുന്നു. എന്നാൽ പട്ടികളെയും പന്നികളുടെയും ഒട്ടകങ്ങളുടെയും കഴുതകളുടെയും സ്വഭാവമുള്ള മനുഷ്യരാൽ പരമോന്നത ഭഗവാൻ എന്ന് സംബോധന ചെയ്യുന്ന വ്യാജസ്തുതികളിൽ മൂഢന്മാർ സംതൃപ്തരാകുന്നു. ഈശ്വരൻ എന്ന് സംബോധന ചെയ്യപ്പെടുന്നതിൽ അത്തരം വ്യക്തികൾ സന്തോഷിക്കുന്നത് എന്തുകൊണ്ടെന്നും അല്ലെങ്കിൽ മൂഢരായ സ്തുതി പാഠകരാൽ അത്തരം വ്യക്തികൾ ഈശ്വരൻ എന്ന് അഭിസംബോധന ചെയ്യപ്പെടുന്നത് എന്തുകൊണ്ടെന്നും താഴെ കൊടുത്തിരിക്കുന്ന ശ്ലോകത്തിൽ വിശദമാക്കിയിരിക്കുന്നു. ശ്രീല പ്രഭുപാദയ്ക്ക് ജയ്. 13ാമത്തെ ശ്ലോകം കൂടി നമുക്ക് നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. വിലജ്ജമാനയായസ്യ സാധുമീശാപദേ അമുയാ വിമോഹിതാ വിഗന്ധന്തേ മമാഹാമിതി ദുർധിയഃ. വിലജ്ജമാനയാസസ്യ സാധുമീശാപദേ അമുയാ വിമോഹിതാ വിഗന്ധന്തേ മമാഹാമിതി ദുർധിയഃ. വിലജ്ജമാനയ ലജ്ജയുള്ളവളാൽ യസ്യ ആരുടെ സാധും നിൽക്കുക ഈശാപദേ മുന്നിൽ അമുയ വിഭ്രമിപ്പിക്കുന്ന ശക്തിയാൽ വിമോഹിത സംഭ്രാന്തരായവരെ വിഗന്ധന്തേ അസംബന്ധം പറയുന്നു. മമ അത് എന്റേതാകുന്നു. അഹം സർവം ഞാനാകുന്നു. ഇത് ഇപ്രകാരം അധിക്ഷേപിക്കുന്നു. ദുർദയഃ ഇപ്രകാരം കുൽസിതമായി ധരിച്ച്. വിവർത്തനം ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദിക്ക് ചെയ്യും. ഭഗവാന്റെ മായിക ശക്തി സ്വന്തം പദവിയെക്കുറിച്ച് ലജ്ജയുള്ളവയാകയാൽ അഗ്രപദം സ്വീകരിക്കുന്നില്ല. ഭഗവാന്റെ മായിക ശക്തി സ്വന്തം പദവിയെക്കുറിച്ച് ലജ്ജയുള്ളവളാകയാൽ അഗ്രപദം സ്വീകരിക്കപ്പെടുന്നില്ല. എന്നാൽ അവളാൽ സംഭ്രാന്തരാക്കപ്പെട്ടവർ വിഭ്രമിക്കപ്പെട്ടവർ ഞാനെന്നും എന്റേതും എന്നുള്ള ചിന്തകളിൽ നിമഗ്നരായി വിഡിത്തം സംസാരിക്കുന്നു. ശ്രീല പ്രഭുപാദിക്ക് ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ചെയ്യും. പരമദിവ്യോത്തമ പുരുഷന്റെ അദമ്യമാംവിധം പ്രഭവിഷ്ണുവായ വശീകരണ ശക്തിക്ക് അല്ലെങ്കിൽ അജ്ഞതയെ പ്രതിനിധീകരിക്കുന്ന തൃതീയ ശക്തിക്ക് ജീവചൈതന്യമുള്ള സമ്പൂർണ്ണ ലോകത്തെയും വിഭ്രമിപ്പിക്കാൻ കഴിയും. എങ്കിൽ തന്നെയും പരമദിവ്യോത്തമ പുരുഷന്റെ മുന്നിൽ നിൽക്കാൻ തക്ക ശക്തിയല്ല അവൾ. പരമദിവ്യോത്തമ പുരുഷന്റെ പിന്നിൽ അന്ധകാരമാണ്, അജ്ഞതയാണ്. ജീവാത്മാക്കളെ വഴിതെറ്റിക്കുവാൻ തക്ക ശക്തി അവിടെ അവൾക്കുണ്ട്. വിഡ്ഢിത്തം അഥവാ അസംബന്ധം പറയുന്നതാണ് സംഭ്രാന്തരായവരുടെ പ്രഥമ ലക്ഷണം. അസംബന്ധമായ അഥവാ നിരർത്ഥകമായ സംഭാഷണങ്ങളെ വേദഗ്രന്ഥങ്ങൾ പിന്തുണയ്ക്കുന്നില്ല. അത് ഞാനെന്നും അത് എന്റേതെന്നും പറയുന്നത് ശുദ്ധ അസംബന്ധമാണ്. അത്തരം തെറ്റായ ആശയത്താലാണ് ഒരു നിരീശ്വര സംസ്കാരം നയിക്കപ്പെടുന്നത്. മാത്രവുമല്ല ഭഗവാനെ കുറിച്ചുള്ള സത്യമായ സാക്ഷാത്കാരം കൂടാതെ അത്തരം വ്യക്തികൾ ഒരു കൃത്രിമ ഈശ്വരനെ അംഗീകരിക്കുന്നു അല്ലെങ്കിൽ
മോഹകശക്തിയാൽ മുമ്പേ തന്നെ വിഭ്രമപ്പെട്ടവരെ വഴിതെറ്റിക്കാൻ സ്വയം ഈശ്വരൻ എന്ന് വഞ്ചകമായി പ്രഖ്യാപിക്കുന്നു. ഭഗവത് സവിധത്തിലുള്ളവരും ഭഗവാനെ അഭയം പ്രാപിച്ചവരും മോഹകശക്തിയാൽ വശീകരിക്കപ്പെടുകയും ആകയാൽ അവർ ഞാനെന്നും എന്റേതെന്നുമുള്ള മിഥ്യാബോധത്തിൽ നിന്നും സ്വതന്ത്രരാകുന്നു. അതിനാൽ അവർ കൃത്രിമ ഈശ്വരനെ അംഗീകരിക്കുകയോ പരമോന്നത ഭഗവാൻ തുല്യരായി സ്വയം ഭാവിക്കുകയോ ചെയ്യുന്നില്ല. സംഭ്രാന്തനായ വ്യക്തിയെ തിരിച്ചറിയുന്നത് എങ്ങനെയെന്ന് ഈ ശ്ലോകത്തിൽ വിശദമായി പ്രതിപാദിച്ചിരിക്കുന്നു. പ്രഭുപാദിക്കുകയും നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതി വ്യാസം തതോ ജയമുദരേ നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരുണം പരമാനന്ദമാധവം ശ്രീചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനി നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശാരണ്യ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേകരചന്ദ്രായ രാധികായ ഹരേ കൃഷ്ണായ കൃഷ്ണഭക്തായ ഭക്തായ ഇവിടെ 11ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, സൂര്യൻ അതിന്റെ പ്രജ്വലനം പ്രകടമാക്കുമ്പോൾ ചന്ദ്രനും നഭോമണ്ഡലവും സ്വാധീന ശക്തിയുള്ള ഗ്രഹങ്ങളും മിന്നുന്ന നക്ഷത്രങ്ങളും അവിടെ പ്രഭ പ്രത്യക്ഷമാക്കുന്നു. അതേപോലെ ഭഗവത് സൃഷ്ടിക്ക് പിറകെ അദ്ദേഹത്തിന്റെ സ്വീയമായ ബ്രഹ്മജ്യോതി എന്നറിയപ്പെടുന്ന കാന്തിപുരത്താൽ ഞാൻ സൃഷ്ടിക്കുന്നു. നാരദമുനിക്ക് നേരത്തെ പറഞ്ഞു അല്ലെ, നാരദമുനിക്ക് ഉണ്ടാവുന്ന അജ്ഞാനമല്ല, നാരദമുനി മറ്റുള്ളവരെ അജ്ഞാനികളായിരിക്കുന്നവരെയൊക്കെ ബോധവാന്മാരാക്കാനായിട്ട് അവർക്ക് ജ്ഞാനം ലഭിക്കാനായിട്ടാണ് ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കുന്നതെന്ന് പറഞ്ഞു അല്ലെ, ഇങ്ങനെ ചിന്തിക്കുന്നത് എന്ന് പറഞ്ഞു. ബ്രഹ്മാവാണ് എല്ലാറ്റിന്റെയും അധിപൻ, ബ്രഹ്മാവാണ് എല്ലാ കാരണങ്ങളുടെയും കാരണഭൂതൻ എന്നുള്ളത് അല്ലെ. അതിന് ബ്രഹ്മാവ് തന്നെ ഉത്തരം നൽകുന്നു. ബ്രഹ്മസംഹിതയിലെയും ആദ്യത്തെ ശ്ലോകം തന്നെ അല്ലെ, ഈശ്വര പരമാ കൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹാനാദിരാതിർ ഗോവിന്ദ സർവകാരണം. എല്ലാ കാരണങ്ങൾക്കും കാരണഭൂതനായിട്ടുള്ളത് ആ ഗോവിന്ദനാണ്, ശ്രീകൃഷ്ണ ഭഗവാനാണ്. അദ്ദേഹമാണ് ഈശ്വരൻ, പരമദിവ്യോത്തമ പുരുഷൻ എന്ന് പറയുന്നത്. ഇവിടെ വാർത്തയിൽ ശ്രീപ്രഭുപാദർ പറയുന്നു, സൃഷ്ടിയിൽ പരമാധികാര കേന്ദ്രം ബ്രഹ്മാവ് അല്ലെന്ന നാരദന്റെ ധാരണാശക്തിയാണെന്നുണ്ട്. ബ്രഹ്മാവ് നാരദനോട് പറഞ്ഞു, ബ്രഹ്മാവാണ് സർവ്വകാരണങ്ങളുടെയും കാരണം എന്ന മൂഢമായ ധാരണ പലപ്പോഴും ആത്മജ്ഞാനികളും. എന്നാൽ പ്രപഞ്ചത്തിലെ പരമാധികാര കേന്ദ്രമായ ബ്രഹ്മാവിന്റെ പ്രസ്താവനകളാണ് നാരദൻ അക്കാര്യത്തെ വ്യക്തമാക്കാൻ ആഗ്രഹിച്ചു. ഒരു രാജ്യത്തെ പരമോന്നത നീതിപീഠത്തിന്റെ വിധി നിർണയം അവസാന വാക്കായിരിക്കുന്ന പോലെ പ്രപഞ്ചത്തിന്റെ പരമാധികാര കേന്ദ്രമായ ബ്രഹ്മാവിന്റെ നിർണയം ജ്ഞാനാർജനത്തിന്റെ വേദപ്രക്രിയയിൽ അന്തിമ വിധിയാകുന്ന അവസാന വാക്കാകുന്നു. ബ്രഹ്മാവാണ് സൃഷ്ടി ചെയ്യുന്നത് അല്ലെ. അപ്പൊ പൊതുവേ ഒരു ധാരണയുണ്ട്, ബ്രഹ്മാവിൽ നിന്നാണ് എല്ലാം ഉണ്ടായിട്ടുള്ളത് എന്നുള്ള കാര്യം അല്ലെ. നമ്മള് ഭഗവത്ഗീതയൊക്കെ പഠിക്കുമ്പോൾ ഭഗവത്ഗീതയിലെ പ്രഭുപാദര് നാരായണോപനിഷത്തിൽ നിന്നൊക്കെയുള്ള ശ്ലോകങ്ങളൊക്കെ അതിൽ ഉൾപ്പെടുത്തിയിരുന്നു അല്ലെ. അതിൽ പറയുന്നു, നാരായണോ ബ്രഹ്മജായതേ, നാരായണോ രുദ്രജായതേ എന്ന് പറഞ്ഞു അല്ലെ. നാരായണനിൽ നിന്നാണ് ബ്രഹ്മാവ് ഉണ്ടായിട്ടുള്ളത്, രുദ്രൻ ഉണ്ടായിട്ടുള്ളത്, ആദിത്യന്മാരുണ്ടായിട്ടുള്ളത്, അഷ്ടവസുക്കൾ ഉണ്ടായിട്ടുള്ളത്, ഇതൊക്കെ നമ്മൾ പഠിച്ചു അല്ലെ. നാരായണനിൽ നിന്നാണ് എല്ലാം ഉണ്ടായിട്ടുള്ളത്, ബ്രഹ്മാവും എല്ലാവരും അല്ലെ. എന്നാൽ പൊതുവെ ഒരു ധാരണ സൃഷ്ടി നടത്തുന്നത് ബ്രഹ്മാവാണ്, അതുകൊണ്ട് എല്ലാവരെയും സൃഷ്ടിച്ചിരിക്കുന്നത് ബ്രഹ്മാവാണ്, എല്ലാറ്റിന്റെയും നേതാവ് ബ്രഹ്മാവാണ് എന്നുള്ള പൊതുവെ ഒരു തെറ്റിദ്ധാരണ അല്ലെ. അറിയാം, ഗോലോകചാരിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഗർഭോദകശായ വിഷ്ണു പിന്നെ നാഭിയിൽ നിന്ന് ഒരു താമരത്തണ്ട് ഉണ്ടാവുകയും അല്ലെ, ആ താമരയിൽ ആണ് ബ്രഹ്മാവിനെ ഭഗവാൻ സൃഷ്ടിച്ചിട്ടുള്ളത്. പിന്നീട് സൃഷ്ടിച്ചതെല്ലാം ഭഗവാന്റെ നിർദ്ദേശപ്രകാരം ഭഗവാന്റെ ശക്തിയിൽ ബ്രഹ്മാവാണ് അല്ലെ. എന്നാൽ എല്ലാറ്റിന്റെയും പരമനിയന്താവ് എന്ന് പറയുന്നത് ബ്രഹ്മാവിന് ഈ ശക്തി നൽകിയിട്ടുള്ളത് ഭഗവാനാണ്.
അല്പജ്ഞാനികൾ പുലർത്തിയിരുന്ന തെറ്റായ ധാരണ ബ്രഹ്മാവ് ഈ ശ്ലോകത്തിൽ ദൂരീകരിക്കുന്നു. ബ്രഹ്മസംഹിതയിൽ തന്നെ വേറൊരു ശ്ലോകം പ്രഭുപാദർ ഇവിടെ പറഞ്ഞു തരുന്നു. യസ്യ പ്രഭാപ്രഭവതോ ജഗദണ്ഡകോടി കോടീശേഷ വസുധാതി വിഭൂതി ഭിന്നം തദ് ബ്രഹ്മ നിഷ്കലമനന്തം അശേഷഭൂതം ഗോവിന്ദമാദി പുരുഷം തമഹം. ആദി ഭഗവാനായ പരമദിവ്യത്വ പുരുഷൻ ഗോവിന്ദനെ ഞാൻ സേവിക്കുന്നു. ബ്രഹ്മജ്യോതി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ആനന്ദവും അതലസ്പർശവും സർവ്വവ്യാപകമായ അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ ദേഹകാന്തി സവിശേഷമായ ജീവിത സാഹചര്യങ്ങളുടെയും വൈവിധ്യങ്ങളുടെയും പ്രകൃതികളോടും കൂടി അസംഖ്യം ഗ്രഹങ്ങൾ മുതലായവയുടെ സൃഷ്ടിക്ക് ഹേതുവാകുന്നു. ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് വരുന്ന ജ്യോതിസ് അല്ലെ, പ്രകാശം, അതാണ് ബ്രഹ്മജ്യോതി അല്ലെ. അതിനെയാണ് ഒരു വിഭാഗം ആൾക്കാർ അതാണ് എന്താണ് ഫൈനലായിട്ടുള്ളത് അല്ലെ, അതാണ് പരമസത്യം എന്ന് വിചാരിച്ച് അതിനെ ആരാധിക്കുന്നു അല്ലെ. ബ്രഹ്മേതി പരമാത്മേതി ഭഗവാനേതി ശബ്ദിക. ഏറ്റവും ഉയർന്ന തലത്തിലുള്ള ആരാധന എന്ന് പറയുന്നത് ഭഗവാന്റെ ശ്യാമസുന്ദര രൂപത്തിലുള്ള ആരാധനയാണ് അല്ലെ. ഭഗവാൻ എന്നുള്ളതിന് ബ്രഹ്മൻ, പരമാത്മാ, ഭഗവാൻ എന്നുള്ളത് ഇതൊക്കെ ഭഗവാന്റെ തന്നെ എന്താ പറയാ വിസ്തരണമാണ് അല്ലെ. പരമാത്മാവായിട്ടുള്ളത് ക്ഷീരോദകശായി വിഷ്ണുവാൻ 4 കൈകളോട്. ബ്രഹ്മജ്യോതി എന്ന് പറയുന്നത് ഭഗവാന്റെ ശരീരത്തിൽ നിന്നും വരുന്ന ജ്യോതിയാണ് അല്ലെ. ഒരു തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നതാണ് അഥവാ ബ്രഹ്മജ്യോതി എന്ന് പറയുന്നത് അത് ബ്രഹ്മാവിന്റെ ശക്തിയാണ് എന്നുള്ളത് അല്ലെ. ബ്രഹ്മൻ എന്ന് പറയുമ്പോഴും പൊതുവെ തെറ്റിദ്ധരിക്കുന്നതാണ് അത് ബ്രഹ്മാവിനെ കുറിച്ചാണ് എന്നുള്ള കാര്യം. പ്രഭാതരുടെ ഭാവാർത്ഥത്തിൽ പറയുന്നു, ഭഗവാൻ ചുറ്റികയും മറ്റും ഉപയോഗിച്ച് ഒരു കൊല്ലൻ എന്ന പോലെ സൃഷ്ടികർമ്മം നിർവഹിക്കുമെന്ന് ഒരുവൻ ഒരിക്കലും പ്രതീക്ഷിക്കരുത്. ഭഗവാൻ അദ്ദേഹത്തിന്റെ ശക്തിയാലാണ് സൃഷ്ടി നിർവഹിക്കുന്നത്. അദ്ദേഹത്തിന് സ്വയമായ ബഹുവിധ ശക്തികളുണ്ട്. പരാശക്തിർ വിവിധൈവ ശ്രൂയത. ഭഗവാന് സൃഷ്ടി കർമ്മങ്ങളിലൊക്കെ നിർവഹിക്കാനായിട്ട് ഓരോരാളെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട് അല്ലെ. ഭഗവാൻ നേരിട്ട് ചെയ്യുന്നില്ലെങ്കിലും ഇതിന്റെയൊക്കെ ശക്തി നൽകുന്നത്, ഇതൊക്കെ നിർവഹിക്കുവാൻ അവർക്ക് നിർദ്ദേശം നൽകുന്നത് ഭഗവാൻ തന്നെയാണ്. ഒരു ആൽമരത്തിന്റെ ചെറിയ വിത്തിന് ഒരു വലിയ ആൽവൃക്ഷം സൃഷ്ടിക്കാനുള്ള ശക്തിയുള്ളതുപോലെ ഭഗവാൻ അദ്ദേഹത്തിന്റെ പ്രഭുവിഷ്ണുവായ ബ്രഹ്മജ്യോതിയാൽ സ്വരോചിഷ എല്ലാവിധ ബീജങ്ങളെയും വിതറുന്നു. ബ്രഹ്മാവിനെ പോലുള്ള വ്യക്തികളാൽ ജലം പകർന്ന ബീജങ്ങളെയെല്ലാം പുഷ്ടിപ്പെടുത്തുന്നു. ബ്രഹ്മാവ് എന്താ ചെയ്യുന്നത്? ഒരു എന്താ പറയാ ചെടികൾക്കൊക്കെ വെള്ളം കൊടുത്തിട്ട് നൽകിയിട്ട് അതിനെയൊക്കെ വളർത്തുന്നത് പോലെയാണ് നടക്കുന്നത്. ബീജങ്ങളെ സൃഷ്ടിക്കുവാൻ ബ്രഹ്മാവിന് കഴിയില്ല. എന്നാൽ ചെടികൾക്കും ഓർക്കിഡുകൾക്കും ജലം പകർന്ന് അവയെ വളരുവാൻ സഹായിക്കുന്ന തോട്ടക്കാരനെ പോലെ ബീജത്തെ ഒരു വൃക്ഷമായി ആവിഷ്കരിക്കാൻ അദ്ദേഹത്തിന് കഴിയും. ഒരു ചെറിയ വിത്തിൽ നിന്ന് വലിയ ആൽമരം സൃഷ്ടിക്കുവാൻ ഭഗവാന് ശക്തിയുണ്ട് അല്ലെ. നമ്മള് കേട്ടിട്ടുണ്ടാവും ഒരു കഥ അല്ലെ. അതിലുള്ള വിശ്വാസം, ഒരു കൃഷിക്കാരന്റെ വിശ്വാസത്തെ കുറിച്ച് പറഞ്ഞു. ഒരിക്കലേ നാരദമുനി ഭഗവാനെ കാണാൻ പോകുന്ന അവസരത്തില് ഒരു എന്താ പറയാ ഒരു ബ്രാഹ്മണനെ കാണുകയുണ്ട്. ബ്രാഹ്മണൻ പറഞ്ഞു, നിങ്ങൾ ഭഗവാന്റെ അടുത്തേക്കല്ലേ പോകുന്നത്, എനിക്ക് എപ്പോഴും ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു വരാൻ പറ്റുമെന്ന് അന്വേഷിക്കണം എന്ന് പറഞ്ഞു. പറയാമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ വേറൊരു കൃഷിക്കാരനും അദ്ദേഹവും ഇതേ കാര്യം തന്നെ അന്വേഷിക്കാനായിട്ട് പറയുകയുണ്ട്. കൃഷിക്കാരന് ചെരുപ്പ് കുത്തിയാണെന്ന് തോന്നുന്നു, ഞാൻ മറന്നുപോയത്, ചെരുപ്പ് കുത്തിയാണെന്ന് തോന്നുന്നു. അപ്പോ അദ്ദേഹത്തോട് അന്വേഷിക്കാനായിട്ട് നാരദമുനിയോട് അന്വേഷിക്കാനായിട്ടും പറയുന്നുണ്ട്, ഞാനൊക്കെ എപ്പോഴും ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനായിട്ട് സാധിക്കും എന്നുള്ള കാര്യം. അപ്പൊ നാരദമുനി അവിടെ പോയപ്പോൾ അവിടെയുള്ള ദ്വാരപാലകൻ പറഞ്ഞു, ഭഗവാൻ ഇപ്പോഴേ കുറച്ച് തിരക്കിലാണ്, കുറച്ച് കഴിഞ്ഞിട്ട് കാണും. എന്താണ് ചെയ്യുന്നത് എന്ന് ചോദിച്ചപ്പോ, എന്താണ് ഇത്ര തിരക്കെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഒരു സൂചിയുടെ ദ്വാരത്തിലൂടെ ഭഗവാൻ ഒരു ആനയെ അതിലേക്ക് കയറ്റാനായിട്ട് കയറ്റുന്ന ജോലി ചെയ്തുകൊണ്ടിരിക്കുക, അങ്ങനെ ഒന്ന് പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുക. ഒരു സൂചിയുടെ ദ്വാരത്തിൽ കൂടി
ആനയെ കടത്തിവിടാനായിട്ട് ശ്രമിക്കുന്നത്. നാരദമുനി അത്ഭുതപ്പെട്ടു, ഇതെന്ത് ലീലയാണ്, ഭഗവാൻ എന്താണ് ഇത് പറയുന്നത്, ഭഗവാനെ കുറിച്ച് എന്താണ് പറയുന്നത്. അപ്പൊ അങ്ങനെ നാരദമുനി അവസാനം കണ്ടപ്പോൾ ഭഗവാനോട് തന്നെ ചോദിക്കണ്ടേ, ഭഗവാനെ ഇതെന്തൊക്കെ ലീലയാണ് എന്ന് പറയും. ആ നാരദമുനി, ഞാനും ഇത് ചെയ്തുകൊണ്ടിരിക്കലാണ് എന്ന് പറയും. അവസാനം കുറെ പ്രയാസപ്പെട്ട് ആ സൂചിയുടെ ദാരത്തിലൂടെ ആനയെ കയറ്റുകയും ചെയ്തു. നാരദമുനി പതിവ് പോലെ വന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു ഭഗവാനെ പ്രണമിച്ചിട്ട് കാര്യം പറഞ്ഞു. എൻ്റെ അടുത്ത് 2 പേര് എപ്പോഴാണ് അങ്ങയുടെ അടുത്തേക്ക് തിരിച്ചു വരാനായിട്ട് സാധിക്കുമായിരുന്നു ചോദിച്ചു. ഒരു ബ്രാഹ്മണന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഒരു ചെരുപ്പ് കുത്തിയും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഭഗവാൻ പറഞ്ഞു, ആ ചെരുപ്പ് കുത്തി വേഗം തന്നെ എൻ്റെ അടുത്തേക്ക് എത്തും, ബ്രാഹ്മണൻ ഇനിയും കുറെ ജന്മങ്ങൾ എടുക്കേണ്ടതായിട്ട് വരും. ആരുടെ മുന്നിൽ പറഞ്ഞു, ബ്രാഹ്മണൻ സദാ അങ്ങയെ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നത്, എന്തുകൊണ്ടാണ് അങ്ങനെ? അത് ഞാനിവിടെ നിന്നോട് പറഞ്ഞിട്ടുള്ള, നിന്നോട് ആ കാവൽക്കാരൻ പറഞ്ഞിട്ടുള്ള അതേ ലീല നീ അവിടെ പോയിട്ട് അവരോട് പറഞ്ഞു കൊടുക്കൂ. ഭഗവാൻ കുറച്ച് തിരക്കിലായിരുന്നു ഞാൻ പോയപ്പോൾ എന്നുള്ള കാര്യം അപ്പോഴേന്ന് എനിക്കറിയാമെന്ന്. നാരദമുനി വീണ്ടും അവരുടെ അടുത്ത് പോയിട്ട് അവരുടെ അടുത്ത് പറയുകയുണ്ടായി, ഞാൻ ആ ബ്രാഹ്മണനോട് പറയുകയുണ്ടായി, ഞാൻ അവിടെ പോയപ്പോഴ് ഭഗവാനെ വേഗത്തിൽ കാണാൻ പറ്റിയില്ല, ഭഗവാൻ കുറച്ച് തിരക്കിലായിരുന്നു. എന്തായിരുന്നു ഇത്ര തിരക്കെന്ന് വെച്ചാൽ പറഞ്ഞു, ഒരു സൂചിയുടെ ദ്വാരത്തിലൂടെ ഭഗവാൻ ആനയെ കയറ്റുകയായിരുന്നു. ബ്രാഹ്മണൻ ദേഷ്യം വന്നിട്ട് പറഞ്ഞു, നാരദമുനി നിങ്ങള് വെറുതെ എൻ്റെ അടുത്ത് തമാശ പറയുകയാണോ, ഞാൻ പറഞ്ഞ കാര്യം എന്തായി എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ടു. എന്നാൽ ഇതേ കാര്യം ആ ചെരുപ്പ് കുത്തിയുടെ അടുത്ത് പോയപ്പോഴേ ചെരുപ്പ് കുത്തി പറഞ്ഞു, ഭഗവാന് സാധിക്കാത്തതായിട്ട് എന്തുണ്ട് അല്ലെ? അദ്ദേഹം അവിടെ ഒരു ആൽമരത്തിന്റെ അടുത്ത് ഇരിക്കുകയാണ്. അദ്ദേഹം കാണിച്ചിട്ട് പറഞ്ഞു, ഈ ചെറിയൊരു വിത്തിൽ നിന്നും ഇത്രയും വലിയൊരു ആൽമരത്തെ ഭഗവാന് സൃഷ്ടിക്കാൻ കഴിയുമെങ്കിൽ ഒരു സൂചിയുടെ ദാരത്തിൽ കൂടി ഭഗവാന് നിഷ്പ്രയാസം ആനയെ കയറ്റാനുമായിട്ട് സാധിക്കുമെന്ന് പറയുന്നു. അപ്പൊ അതായിരുന്നു ആ ചെരുപ്പ് കുത്തിയുടെ വിശ്വാസം. അതുകൊണ്ട് തന്നെ ഭഗവാൻ പറയുകയുണ്ടായി, ചെരുപ്പ് കുത്തിക്ക് വേഗം തന്നെ ഭഗവാന്റെ അടുത്തേക്ക് എത്താനായിട്ട്. അപ്പോ അതാണ് ഭഗവാനിലുള്ള വിശ്വാസം. ഏതാമാം പ്രപത്തിന്റെ താമസദൈവ ഭജാമി, നിങ്ങൾ ഏത് രീതിയിലാണോ എന്നെ സമീപിക്കുന്നത് അതിനനുസരിച്ചുള്ള തക്കതായ പ്രതിഫലം. അപ്പൊ ഇവിടെ ആൽമരത്തെ കുറിച്ച് പറഞ്ഞപ്പോഴേ അത് പറഞ്ഞതേ ഉള്ളൂ. അപ്പോ ഇവിടെ പറയുന്നു, അത്രയും ചെറിയൊരു വിത്തിൽ നിന്നും വലിയൊരു ആൽമരത്തെ സൃഷ്ടിക്കുവാൻ ശക്തിയുള്ളതുപോലെ ഭഗവാൻ അദ്ദേഹത്തിന്റെ പ്രഭു വിഷ്ണുവായ ബ്രഹ്മജ്യോതിയാൽ എല്ലാവിധ ബീജങ്ങളെയും വിതറുന്നു എന്ന് പറഞ്ഞു. എന്നാൽ അതിന് ജലം നൽകി പുഷ്ടിപ്പെടുത്തുകയാണ് ബ്രഹ്മാവ് ചെയ്യുന്നത്, അല്ലാതെ ബ്രഹ്മാവിന് ബീജങ്ങളെ സൃഷ്ടിക്കുവാൻ കഴിവില്ല എന്ന് പറഞ്ഞു. ഒരു തോട്ടക്കാരനെ പോലെ ബ്രഹ്മാവ് ആ ബീജത്തെ വൃക്ഷമായി ആവിഷ്കരിക്കുവാൻ അദ്ദേഹത്തിന് കഴിയുമെന്ന് പറഞ്ഞു. ഇവിടെ ഉദ്ധരിച്ചിരിക്കുന്ന സൂര്യന്റെ ദൃഷ്ടാന്തം തികച്ചും ഉചിതമാകുന്നു. ഭൗതിക പ്രപഞ്ചത്തിൽ അഗ്നി, വൈദ്യുതി, ചന്ദ്രരശ്മികൾ മുതലായ എല്ലാ പ്രകാശങ്ങളുടെയും കാരണഭൂതൻ സൂര്യനാണ്. ആകാശത്തിലെ അഥവാ നവോമണ്ഡലത്തിലെ എല്ലാ പ്രദീപ്തമായ വസ്തുക്കളും സൂര്യന്റെ സൃഷ്ടിയാണ്. ബ്രഹ്മജ്യോതിയുടെ സൃഷ്ടിയാണ് സൂര്യൻ. ബ്രഹ്മജ്യോതി ഭഗവത് തേജസ്സാണ്. അപ്രകാരം സൃഷ്ടിയുടെ പരമകാരണം ഭഗവാനാണ്. പിന്നീട് 12ാമത്തെ ശ്ലോകത്തിൽ പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. ബ്രഹ്മാവ് പറയുന്നു, എന്നെ പരമനിയന്താവെന്ന് വിശേഷിപ്പിക്കുവാൻ അവരെ അല്പബുദ്ധികളായ ജനസമൂഹത്തെ സ്വാധീനിക്കുന്ന അഥവാ അവരിൽ പ്രഭാവം ചെലുത്തുന്ന അജയ്യമായ ശക്തി ആരുടേതാണോ ആ പരമദിവ്യോത്തമ പുരുഷനായിരിക്കുന്ന ഭഗവാൻ ശ്രീകൃഷ്ണനെ, ഗോവിന്ദനെ ഞാൻ വന്ദിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്നു. അല്പബുദ്ധികള് അല്ലെ, അവരെ ബ്രഹ്മാവാണ് പരമ നിയന്താവ് എന്ന് പറയുന്നു അല്ലെ. അവരെ അങ്ങനെ സംഭ്രമിപ്പിക്കുന്ന മായാശക്തി അല്ലെ, അജയ്യമായ ശക്തി ഭഗവാൻ പറയുന്നു, മമമായ ദുരത്യ, മായാശക്തി എന്റേത് തന്നെയാണ്. മമമായ ഭഗവാന്റെ തന്നെ ശക്തിയാണ്. അത് അത്രയും അജയ്യമായിട്ടുള്ള ശക്തിയാണ്. അത് ആരുടെ ശക്തിയാണോ ആ പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാനെ ഞാൻ വന്ദിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്നു. ഓ, മായാശക്തി ഏവരെയും സ്വാധീനിക്കും അല്ലെ, എല്ലാരെയും നിഷ്പ്രയാസം സ്വാധീനിക്കും. എന്നാൽ ആരാണോ ഭഗവാന് പൂർണ്ണമായും സറണ്ടർ ആയിട്ടുള്ളത് അവരെ മായാശക്തി ഒരിക്കലും സ്വാധീനിക്കില്ല, അതിക്രമിക്കില്ല.
ബ്രഹ്മദേവനെ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വ്യക്തിയോ പരമോന്നത ഭഗവാനായി കൈക്കൊള്ളുന്നതിൽ ഭഗവാന്റെ മായാശക്തി അല്പജ്ഞാനികളായവരെ കുഴക്കുന്നു. ഇങ്ങനെ വിശേഷിപ്പിക്കപ്പെടുന്നതിൽ ബ്രഹ്മാവ് തന്റെ പ്രതിഷേധം അറിയിക്കും. നേരിട്ട് പരമദിവ്യത്വ പുരുഷൻ ഭഗവാൻ ശ്രീകൃഷ്ണനെ അല്ലെങ്കിൽ ഭഗവാൻ വാസുദേവനെ സാദരം പ്രണമിക്കുകയും ചെയ്യും. ഓ, മറ്റുള്ളവരൊക്കെ ഇങ്ങനെ പറയുന്നതില് ബ്രഹ്മാവ് തന്റെ വെറുപ്പ് പ്രകടിപ്പിക്കുന്നു. എന്നാൽ പ്രഭുപാദർ പറയുന്നു, ബ്രഹ്മാവ് ഇങ്ങനെ പറയുന്നുണ്ടെങ്കിലും സാധാരണ ആൾക്കാർ, ധാരാളം ആൾക്കാരെ കാണാൻ ഭഗവാൻ എന്ന് പറയുമ്പോൾ കുറച്ചുകൂടി എന്താ പറയാ, കുറച്ച് പൊന്തി വരും അല്ലെ. അങ്ങനെ കാണുമ്പോൾ ദൈവത്തിനെ പോലെയുണ്ട്, ഭഗവാനെ പോലെയുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ആ പൗണ്ഡ്രകൻ, ഭഗവാന്റെ കാലത്ത് തന്നെ പൗണ്ഡ്രകൻ എന്നുള്ള അസുരൻ അദ്ദേഹത്തിന്റെ ശിങ്കിടികളൊക്കെ അങ്ങാണ് ഭഗവാൻ എന്ന് പറഞ്ഞപ്പോൾ, വാസുദേവൻ അങ്ങാണ് എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം കുറച്ച് അഹങ്കരിക്കുകയുണ്ടായി. ഭഗവാനെ പോലെ വേഷം ധരിക്കുകയുണ്ടായി. 2 കൈകളൊക്കെ എക്സ്ട്രാ വെച്ച് പിടിപ്പിച്ചിട്ട് ശംഖും ചക്രവും ഇതൊക്കെ ഗതയൊക്കെ പിടിച്ചിട്ട് നടക്കുകയുണ്ടായി. അപ്പൊ അങ്ങനെ എന്താ പറയാ, ഭഗവാനാണെന്ന് അറിയപ്പെടാനും അങ്ങനെ ആൾക്കാർ സ്തുതി പാടാനും ഒക്കെ ആഗ്രഹിക്കുന്ന ധാരാളം ആൾക്കാരുണ്ട്. അതിനെക്കുറിച്ച് പ്രഭുപാദർ ഇവിടെ പറയുന്നു. എന്നാൽ പട്ടികളെയും പന്നികളുടെയും ഒട്ടകങ്ങളുടെയും കഴുതുകളുടെയും സ്വഭാവമുള്ള മനുഷ്യരാൽ പരമോന്നത ഭഗവാൻ എന്ന് സംബോധന ചെയ്യപ്പെടുന്ന വ്യാജസ്തുതികളാൽ മൂഢന്മാർ സംതൃപ്തരാകും. ഈശ്വരനെന്ന് സംബോധന ചെയ്യപ്പെടുന്നതിൽ അത്തരം വ്യക്തികൾ സന്തോഷിക്കുന്നത് എന്തുകൊണ്ടെന്നും, അല്ലെങ്കിൽ മൂഢരായ സ്തുതിപാഠകരാൽ അത്തരം വ്യക്തികൾ ഈശ്വരൻ എന്ന് അഭിസംബോധന ചെയ്യപ്പെടുന്നതും എന്തുകൊണ്ടെന്നും താഴെ കൊടുത്തിരിക്കുന്നു ശ്ലോകത്തില് വിശദമാക്കിയിരിക്കുന്നു. ഭഗവാന്റെ മായിക ശക്തി സ്വന്തം പദവിയെക്കുറിച്ചുള്ള ലജ്ജയുള്ളവളാകിയാൽ അഗ്രപദം സ്വീകരിക്കുന്നത്. എന്നാൽ അവളാൽ സംഭ്രാന്തരാക്കപ്പെട്ടവർ, വിഭ്രമിക്കപ്പെട്ടവർ, ഞാനെന്നും എന്റേതെന്നുമുള്ള ചിന്തകളിൽ നിമഗ്നരായി വിഡിത്തം സംസാരിക്കുന്നു. ഇങ്ങനെയുള്ളവരൊക്കെ ഭഗവാനിൽ വിശ്വാസമില്ലാത്തവർ അല്ലെ, ഭഗവാനെ പരമദിവ്യത്വ പുരുഷനായി അംഗീകരിക്കാത്തവരെ ഭഗവാന്റെ മായാശക്തി തന്നെ സംഭ്രമിപ്പിക്കുന്നു അല്ലെ. അവര് മറ്റുള്ള ആൾക്കാരെ അവരാണ് ദൈവം ഭഗവാൻ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നടക്കുന്നു. എന്നാല് ഭക്തന്മാരെ ഒരിക്കലും ഭഗവാന്റെ മായാശക്തി സ്വാധീനിക്കുന്നില്ല. ഭഗവത് സവിധത്തിലുള്ളവരും ഭഗവാനെ അഭയം പ്രാപിച്ചവരും മോഹശക്തിയാൽ വശീകരിക്കപ്പെടുകയില്ല. ആകയാൽ അവർ ഞാനെന്നും എന്റേതെന്നുള്ള മിഥ്യാബോധത്തിൽ നിന്നും സ്വതന്ത്രരാകുന്നു. അതിനാൽ അവർ കൃത്രിമ ഈശ്വരനെ അംഗീകരിക്കുകയോ പരമോന്നത ഭഗവാൻ തുല്യരായി സ്വയം ഭാവിക്കുകയോ ചെയ്യുന്നില്ല. സംഭ്രാന്തനായ വ്യക്തിയെ തിരിച്ചറിയുന്നത് എങ്ങനെയെന്ന് ഈ ശ്ലോകത്തിൽ വിശദമായി പ്രതിപാദിച്ചിരിക്കുന്നു. പലരും ഭഗവാന്റെ മായാശക്തിക്ക് അധീനരായിട്ടുണ്ട് അല്ലെ. ഭഗവാന്റെ മായാശക്തി കാണാനായിട്ട് പലരും ആഗ്രഹിച്ചു. അവരൊക്കെ നാരദമുനി തന്നെ ഭഗവാന്റെ മായാശക്തിയെ കാണാനായിട്ട് ആഗ്രഹിക്കുന്നു. നാരദമുനി സംഭ്രമിക്കുകയുണ്ടായി അല്ലെ. ബ്രഹ്മവിമോഹന ലീലയില് ബ്രഹ്മാവ് ആ വൃന്ദാവനത്തിലെ ചെറിയ കുട്ടിയായിരിക്കുന്ന ഉണ്ണിക്കണ്ണനെ പരീക്ഷിക്കാനായിട്ട് തുനിയുണ്ടായി അല്ലെ. ഗോക്കളെയും ഗോപന്മാരെയൊക്കെ മോഷ്ടിക്കുന്നു. ഇന്ദ്രന്റെ ശക്തിയിൽ അഹങ്കരിക്കും ഭഗവാനാൽ പിന്നീട് ശിക്ഷിക്കപ്പെടുകയും ചെയ്തു അല്ലെ. ആ വൃന്ദാവനവാസികളൊക്കെ മഴയില് മുക്കി പ്രളയത്തില് ആക്കാനായിട്ട് ആഗ്രഹിക്കും. എന്നാൽ ഭഗവാൻ ആ വൃന്ദാവനവാസികളൊക്കെ ഗോവർദ്ധന പർവ്വതം ഉയർത്തി സംരക്ഷിക്കുകയും ചെയ്തു അല്ലെ. അങ്ങനെ ബ്രഹ്മാവും ഇന്ദ്രനും അവരൊക്കെ ഭഗവാനാൽ വിഭ്രമിക്കപ്പെട്ടിരുന്നു, സംഭ്രാന്തരാക്കപ്പെട്ടിരുന്നു അല്ലെ. അവരൊക്കെ ചെറിയ അഹങ്കാരങ്ങൾ ഭഗവാൻ തന്നെ തീർത്തു കൊടുക്കുകയുണ്ടായി. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ എന്താ പറയാ, സാധാരണ വ്യക്തികൾ ഭഗവാനാണെന്ന് പറഞ്ഞ് നടക്കും അല്ലെ. അവര് ഇന്നത്തെ കാലത്ത് ധാരാളം ആൾക്കാരെ കാണാം ഭഗവാനാണെന്ന് പറഞ്ഞു. പ്രഭുപാദർ പറയുന്നു, ഭഗവാനാണെങ്കിൽ ഭഗവാൻ ചെയ്തിട്ടുള്ള പോലെ പ്രവൃത്തികളൊക്കെ ചെയ്യാനായിട്ട് സാധിക്കും. ഗോവർദ്ധന പർവ്വതം എടുത്ത് ഉയർത്താനായിട്ട് സാധിക്കും അല്ലെ. വിശ്വരൂപം കാണിക്കാനായിട്ട് സാധിക്കും. ഇതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അവര് ഭഗവാനാണ്. അല്ലെങ്കിൽ അവരൊക്കെ എന്താ പറയാ, പ്രഭുപാദർ പറയും ഗോഡ് അല്ല ഡോഗ് ആണെന്ന് പറയും അവരൊക്കെ. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് 14ാമത്തെ ശ്ലോകം അടുത്ത ക്ലാസ്സിൽ എടുക്കാം. അപ്പൊ വേറൊരു ക്ലാസ് നടക്കേണ്ടതായിട്ടുണ്ട്. എല്ലാവർക്കും നന്ദി. ശ്രീമദ് ഭാഗവതം की जय, प्रभुपाद की जय, गुरुमहाराज की जय, नित्याय गौर प्रेमानंदे हरे रूप वांछकल्पतरुभ्यश्च कृपा सिन्धुभ्यः च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः. वैष्णव की जय, श्रील प्रभुपाद की जय.
കുടുംബരാജ്യം ചെയ്യുന്നു തായകോര പ്രേമാനന്ദേ ഹരേ ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കൈ ഉയർത്താം. ഒരു 5 മിനിറ്റ്. സംശയങ്ങളൊന്നും ഇല്ലാത്തവർക്ക് എക്സിറ്റ് ആവാം.